ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാർഡ്ബോർഡും അതുപോലെ കളർ പേപ്പേഴ്സും വെച്ചിട്ട് സിമ്പിളായിട്ടുള്ള ഒരു ഷോ പീസ് ആണ് ചെയ്യാൻ പോണത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. ബെൽ ബട്ടണിൻ്റെ അടുത്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്താലേ നോട്ടിഫിക്കേഷൻസൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ആദ്യം തന്നെ ഇതുപോലെ ഒരു ചിത്രം നമ്മൾ വരച്ചെടുക്കണം കാർഡ്ബോർഡിൽ. കാർഡ്ബോർഡില്ലെങ്കിൽ ജസ്റ്റ് ഒരു കട്ടിയുള്ള പേപ്പറിൽ വരച്ചെടുക്കുക, അല്ലെങ്കിൽ തെർമോകോളിൽ വരച്ചെടുക്കുക. എന്നിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കണം. ഈ കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, കാരണം കാർഡ്ബോർഡ് നല്ല കട്ടിയുണ്ടല്ലോ. അപ്പം കത്രികക്ക് പകരം കത്തി യൂസ് ചെയ്യുക. ക്രാഫ്റ്റൊക്കെ നമ്മൾ സാധാരണ ചെയ്യാൻ യൂസ് ചെയ്തിന കത്തി ഉണ്ടല്ലോ, ആ ചെറുത്, അപ്പം അത് യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യുക. പിന്നെ വരച്ച ചിത്രം തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. കട്ട് ചെയ്ത് വരുമ്പോൾ വേറെ രൂപമൊന്നും ആയി പോകരുത്. അപ്പം പതിയെ ശ്രദ്ധിച്ച് തന്നെ സമയമെടുത്ത് കട്ട് ചെയ്യുക. വെക്കേഷൻ ടൈമൊക്കെയാണ്, അപ്പം കുട്ടികൾക്കൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണ ക്രാഫ്റ്റാണ്. ഇനി കട്ട് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതിലേക്ക് നമ്മൾ പെയിൻറ് ചെയ്യാണ് ചെയ്യണത്. പെയിൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒന്നെങ്കിൽ അക്രിലിക് പെയിൻ്റ് എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ അടിക്കണ സാധാരണ ബാക്കി വരുന്ന പെയിൻറ്റൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് ഞങ്ങളുടെ വീട് പെയിൻ്റ് ചെയ്തപ്പം കുറച്ച് ബാക്കിയായിട്ടുള്ള പെയിൻറ്റാണ്. അതിൻ്റെ രണ്ട് സൈഡിലും പെയിൻറ്റ് ചെയ്യുക. അപ്പം പെയിൻറ്റ് ചെയ്യുമ്പം എന്താ പറയുക, ന്യൂസ് പേപ്പറിലൊക്കെ വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ നിലത്തൊക്കെ ആയി ആകെ സീനാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ന്യൂസ് പേപ്പറിൽ വെച്ച് ചെയ്യുന്നത്. പെയിൻ്റ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം നമ്മൾ ആ വരച്ച ചിത്രമൊക്കെ അവിടുന്ന് മാഞ്ഞു പോയിട്ടുണ്ടാവും. അതൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കറുപ്പിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്താ, അത് ശരിക്കും നമ്മളിത് കളർ പേപ്പർ വെച്ച് ചെയ്യുമ്പോൾ എന്താ ഏതാന്നൊക്കെ തിരിച്ചറിയാതെ വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണിത്. ഇനി ഇതിന് നമ്മൾ ഡിഫറെൻറ്റ് കളേഴ്സ് വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്യുകയാണ്. അതായത് കളർ ഈ എല്ലാ പേപ്പേഴ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്യുകയാണ്. അപ്പം ഇവിടെ അധികം സാധനങ്ങളൊന്നും അവൈലബിൾ അല്ല ഈ ടൈമിൽ. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലിറ്റേഴ്സൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ക്രാഫ്റ്റ് പേപ്പർ എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ചധികം ഹേർട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്രാഫ്റ്റ് പേപ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എ ഫോർ സൈസിലുള്ള കളർ പേപ്പർ ഉണ്ടല്ലോ, അതെടുക്കുക. അല്ലെങ്കിൽ സാധാരണ ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ യൂസ് ചെയ്യണ ഫ്ലൂറസിൻ്റ് പേപ്പറോ, അല്ലെങ്കിൽ സാധാരണ ക്രേ പേപ്പറോ, അങ്ങനെ ഏതെങ്കിലും കളർ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുക. ഏറ്റവും ബെറ്റർ എ ഫോർ സൈസിലുള്ള ക്രാഫ്റ്റ് പേപ്പർ തന്നെയാണ്. എന്നിട്ട് ഏറ്റവും വലിയ ഹേർട്ട് നമ്മൾ ഈ ചെറിയ ഹേർട്ട് വെച്ചിട്ട് ഫില്ല് ചെയ്യുക. അപ്പോൾ ഫെവിക്കോൾ ആദ്യം ഇങ്ങനെ ഡോട്ട് ഇട്ട് എടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ ഇതിങ്ങനെ ചെയ്ത് വരിക. ഇത് മൊത്തം നമ്മൾ ചെയ്യണത് പേപ്പർ, കളർ പേപ്പർ വെച്ചിട്ടാണ് ഇത് മൊത്തം നമ്മൾ ഫില്ല് ചെയ്യാൻ പോണത്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫറെൻറ്റ് കളറിലുള്ള പേപ്പേഴ്സ് എടുക്കുക. എന്നിട്ട് അതിനെ ചെറുതായി ചെറുതായി കുഞ്ഞു കുഞ്ഞാന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ അങ്ങനെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണിത്. ഇനി അതിനെ അടുത്ത ഹേർട്ടിലും ഇത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. പക്ഷെ നന്നായിട്ട് തന്നെ തേക്കുന്നെങ്കിൽ അതവിടെ ശരിക്കും മുട്ടി പിടിച്ച് നിൽക്കുള്ളൂ. പിന്നെ ഫെവിക്കോൾ തേക്കുമ്പം നമ്മൾ ഉദ്ദേശിച്ച ഈ ഹേർട്ടിൻ്റെ പുറത്ത് പോകരുത്, കാരണം നമ്മൾ ഈ ചെറുതായിട്ട് കട്ട് ചെയ്ത ഈ പേപ്പർ പീസസ് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുമ്പം ആ പശ തേച്ച ഭാഗത്ത് മാത്രം ഇത് ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പുറത്തൊന്നും പശയാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ എഴുതിയ ലെറ്റേഴ്സ് അല്ലാത്ത ബാക്കി ഭാഗങ്ങളുണ്ടല്ലോ, കുറച്ച് സ്പേസ് ഉണ്ട്, അവിടെ മൊത്തം കളറ് ചെയ്യാണ് നമ്മൾ ചെയ്യണത്. ഇപ്പം ബ്ലാക്ക് കളറാണ് ചെയ്യണത്. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കളർ പിന്നെ തീരെ തെളിയാതായി. അപ്പം ഞാനിവിടെയുള്ള ഐലൈനർ എടുത്ത് ചെയ്യുകയാണ്. നമ്മുടെ ഫാബ്രിക് പെയിൻ്റ് എടുത്ത് ചെയ്താൽ ബെറ്റർ ആയിരിക്കും. ഇനി അല്ലെങ്കിൽ ആ സ്പേസിൽ കുറച്ച് ഗ്ലിറ്റേഴ്സോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും ബെറ്ററാണ്. ഇനി ഈ ലെറ്റേഴ്സ് നമ്മൾ കളർ ചെയ്തിട്ടുണ്ട്, റെഡ് കളറാണ് ചെയ്തിട്ടുള്ളത്. ഇനി അതിനെ ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ വരച്ചെടുക്കുകയാണ്. ഇതിലും ബ്യൂട്ടിഫുള്ളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എന്താ പറയുക, വെക്കേഷൻ ടൈം ആയതുകൊണ്ടൊക്കെ കുട്ടികൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അതുമല്ല ഇപ്പം ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലിരിക്കുന്ന ടൈമാണ്. ഇപ്പോൾ എന്താ, ക്രാഫ്റ്റ് പേപ്പറും നമ്മുടെ കാർഡ്ബോർഡും ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സംഭവമാണിത്.
ഇനി നമ്മൾ ബ്ലാക്ക് കളർ ചെയ്തിട്ടുള്ള ആ ഭാഗത്ത് കുറച്ചൊന്ന് പച്ച തേച്ചിട്ട് ഒരു പിങ്ക് കളറിലുള്ള എന്താ പീസസ് പേപ്പർ പീസ് ഇട്ടാണ് ചെയ്യുന്നത്. അപ്പം പിങ്ക് കളറും ബ്ലാക്ക് കളറും നല്ലൊരു ഭംഗിയുള്ള കോമ്പിനേഷനാണ്. അപ്പം അതുകൊണ്ടാണ് പിങ്ക് എടുത്തത്. ഫുള്ളായിട്ട് ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങോട്ട് എന്താ ഫില്ല് ചെയ്യേണ്ട, കുറച്ച് ആ ബ്ലാക്ക് ഇങ്ങനെ കാണുന്ന രീതിയിലായിക്കോട്ടെ. അപ്പം നമ്മുടെ ഷോപ്പീസ് റെഡി ആയിട്ടുണ്ട്. ഇതിന് ചെറിയൊരു ഹാങ് ചെയ്യുന്ന സംഭവം കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഹാങ് ചെയ്ത് വെക്കാം. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എസ്പെഷ്യലി കുട്ടികൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. താങ്ക് യു.